നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് രാം മന്ദിറിലല്ല, അയോധ്യയിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത അയോധ്യ ധാം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ സംഭവം ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ്. റെയിൽവേ സ്റ്റേഷൻ കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കൂ. ഒരു മന്ദിർ, ഒരു രാമക്ഷേത്രത്തിൻ്റെ അതേ സ്ട്രക്ചറിൽ, അതേ തീമിൽ കൺസ്ട്രക്ട് ചെയ്തെടുത്ത ഒരു പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്തെടുത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ് ഇത്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ടൂറ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ പോയി പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒന്ന് എടുത്തിട്ട് ഞാൻ നേരെ വരുന്നതാണ് കേട്ടോ. ഗൈസ് ഇതാണ് കേട്ടോ എൻട്രൻസ്. ഇവിടെ നിന്ന് നേരെ താഴെ കാണുന്ന ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്ന് നമുക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാം. ഇതാ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഞാൻ എടുത്തായിരുന്നു. വാലിഡ് ഫോർ 2 hours എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ അകത്ത് കയറി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കംപ്ലീറ്റ്ലി ഒന്ന് ടൂർ ചെയ്തിട്ട് വരാം കേട്ടോ. ഗൈസ് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലും എനിക്ക് 2 പേരെ പരിചയപ്പെട്ടു. ഇവരാണ് ആളുകൾ. സർ आपका नाम? राकेश. इधर से हो? नहीं, राजस्थान से आए हैं हम. राजस्थान. थैंक यू सर. और आपका नाम? सुरेश. आप किधर से हो? राजस्थान. അങ്ങനെ 2 പേര് പരിചയപ്പെട്ടായിരുന്നു. നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരനാണ് എനിക്ക് ടിക്കറ്റിന് കൗണ്ടറൊക്കെ പറഞ്ഞു തന്നെ. അപ്പം അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ അകത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പം പോയിട്ട് വരാം. അപ്പം സർ ഓക്കെ, താങ്ക് യു സർ. മിൽത്തെ ഗൈസ്. ഇത് കണ്ട ഗൈസ്, ഇവിടെ നമുക്ക് എയർപോർട്ട് പോലെ ഗേറ്റ് 1, ഗേറ്റ് 2, ഗേറ്റ് 3 എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ള സെറ്റപ്പുകളാണ് കേട്ടോ. അപ്പം ഇവിടെ വന്ന് എൻട്രി ഗേറ്റ് നമ്പർ 5 ഇവിടെ നിന്നാണ് കേട്ടോ എൻട്രൻസ് ചെയ്യുന്നത്. ഗൈസ് ബാഗൊക്കെ ചെക്ക് ചെയ്തേ. എൻ്റെ അമ്മ, ഇത് എന്തോന്ന് ഗൈസ്, ഇത് റെയിൽവേ സ്റ്റേഷനാണോ അതോ എയർപോർട്ടാണോ? നോക്കിയേ എൻ്റെ അമ്മേ. ഇത് ഞാൻ സാധാരണ ഒരു എയർപോർട്ടിലൊക്കെ പോയപ്പോഴാണ് ചേട്ടാ ഇങ്ങനത്തെ ഒരു വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിയത്. പക്ഷേ സെറ്റപ്പ് കേട്ടോ. തറയൊക്കെ കണ്ടോ, അടിപൊളി. ഇവിടെ ഒരു സ്കൾപ്ചറൊക്കെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങോട്ടൊന്ന് തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് ഒരു പിടിയും കിട്ടില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് കാണിച്ചു തുടങ്ങണമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഗൈസ് ഇതാണ് കേട്ടോ സംഭവം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുഡ് പ്ലാസ, വെയിറ്റിംഗ് ഹാള്, ടോയ്ലറ്റ്, ഡ്രിങ്കിങ് വാട്ടർ, എസ്കലേറ്റർ, അങ്ങനത്തെയൊക്കെ പരിപാടികൾ. ഫസ്റ്റ് ഫ്ലോറിലും ഫുഡ് പ്ലാസ, വെയിറ്റിംഗ് ഹാൾ, സെയിം സംഭവമാണ്. നമുക്ക് റെയിൽവേ ട്രാക്കൊക്കെ എവിടെ വന്ന് നിൽക്കണമെന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. ഇത് കണ്ടിട്ടൊക്കെ ഒരു പിടുത്തവും കിട്ടണില്ലല്ലോ. ഇത് കണ്ടോ, ഫുൾ സെറ്റപ്പ് കേട്ടോ. ഇപ്പം പിൽഗ്രിംസൊക്കെ കൂടുതൽ വന്നതുകൊണ്ടായിരിക്കാം ഇവിടെ ആളുകൾക്ക് കിടക്കാനുള്ള സെറ്റപ്പൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവഴി ഒരു എസ്കലേറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങോട്ട് പോകുന്ന അറിയത്തില്ല. അതാ ഫുഡ് കോർട്ട്, IRCTC. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയും ഫുഡ് കോർട്ട് തന്നെയാണ്. ഇവിടെ ഒന്നുമില്ല. ഇതാണ് കേട്ടോ ഡെഡ് എൻഡ്. ഇവിടെ ഇപ്പോൾ നിലവിൽ എല്ലാവരും ഉറങ്ങാനും കിടക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മേളിലോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ എസ്കലേറ്റർ ഉണ്ട്. എസ്കലേറ്റർ അനങ്ങാതിരുന്നു. ഞാൻ ചവിട്ടിയപ്പോഴാണ് അനങ്ങിയത് കേട്ടോ. ഇത് നോർമലി ഉള്ളതിനെക്കാട്ടിലും കുറച്ച് ലെങ്ത് കൂടുതലാണ് കേട്ടോ. അത് കണ്ടായിരുന്നോ, ബാക്കിൽ കണ്ടോ, നല്ല ലെങ്തും ഉണ്ട്. ഇത് 2 നിലയുടെ മേളിലാണ് കേട്ടോ പോകുന്നത് എസ്കലേറ്റർ. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ റെയിൽവേ ട്രാക്ക് ഇവിടെ വന്ന് നിൽക്കും. എനിക്ക് അതാണ് ക്വസ്റ്റ്യൻ. എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. എൻ്റെ അമ്മ, എസ്കലേറ്ററിൽ നിന്നൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ മേളിലും ഫുഡ് പ്ലാസ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ പോലീസാണ് കേട്ടോ കൂടുതൽ വെയിറ്റിംഗ് ചെയ്യുന്ന.
ഗൈസ് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പോലീസാണെങ്കിൽ പറഞ്ഞ് ഷൂട്ടിങ് വീഡിയോ എടുക്കുന്നത് അലൗഡല്ല എന്നാ പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു റെയിൽവേ ട്രാക്ക് എവിടെയാണെന്ന്. അപ്പോൾ അവരാണെങ്കിൽ ഇതുവഴി കൂടെ ഒന്ന് നേരെ പോകാനൊക്കെ പറഞ്ഞ് എന്താണെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ 2-3 നിലയുടെ മേളിലൊക്കെ റെയിൽവേ ട്രാക്ക് വരും. തോതാ ഇതുവഴി ഒരു റൂമുണ്ടോ? കോൺകോഴ്സ്, വേ ടു കോൺകോഴ്സ്. സെറ്റ്. എൻ്റെ അമ്മ, ഇതെന്തുവാണ് ഇത്? സെറ്റാണല്ലോ. ഇവിടെ എല്ലാം വെയിറ്റിംഗ്. യെസ് ഗോയ്സ്, എന്നെ അവിടെ നിന്ന് ഓട്ടിച്ച് വിട്ടു. അവിടെയും വീഡിയോ എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ എന്തൊക്കെ പണികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്താ ഇതുവഴി താഴോട്ട് പോകാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ താഴോട്ട് പോയിരിക്കുകയാണ്. അതിൻ്റെ അകത്തൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഫീലല്ല കേട്ടോ, അതൊരു പക്ക എയർപോർട്ടിൻ്റെ ഫീലാണ്. അതിൻ്റെ അകത്തുനിന്ന് കയറി ഇതുവഴി വന്നിറങ്ങുമ്പോൾ ഇവിടെയാണ് റെയിൽവേ ട്രാക്കൊക്കെ ഉള്ളത്. വേണ്ട ഇത് ഒരു നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റേ സ്ഥലം അതായിരുന്നു കിട്ടിലോസ്കി റോമാഞ്ചിസ്കി ഒക്കെ ആയി വരുന്ന ഒരു സ്ഥലം. വേണ്ട, പക്ഷേ റെയിൽവേ സ്റ്റേഷൻ അങ്ങ് വിജൃംഭിച്ച് അങ്ങ് കിടക്കുകയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ പറയാൻ പറ്റില്ല. ഗൈസ് നമ്മളെ ഇന്ത്യയിലാണ് ഗൈസ് ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ. അടിപൊളി. ഇത് കണ്ടോ, ഗേറ്റ് 9, വേണ്ട 10, ഇങ്ങനെ ഓരോരോ ഗേറ്റ് ആയിട്ടൊക്കെ വെച്ചിട്ടുള്ള. ഇത് നമുക്ക് എയർപോർട്ടിലല്ലേ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. വേണ്ട, ഇവിടെ ഓരോ ട്രെയിനായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇതേപോലെ ഗേറ്റ് 9, 10 ഇതേപോലെ ആളുകൾക്ക് ഓരോരോ ഗേറ്റായിട്ട് ഇങ്ങനെ കയറി അങ്ങ് പോവാം. ഓ മൈ ഗോഡ്, ഇത് കണ്ടിട്ട് ഞാൻ ഓവർ റിയാക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ ഇതൊരു എന്താണ്, ഒരു ന്യായമായ ഒരു റിയാക്ഷൻ അല്ലേ ഗൈസ്? എന്ത് കിടിലോ, അടിപൊളി. നമ്മുടെ ഇന്ത്യയിൽ ഇതേപോലെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഗൈസ്, ഇതേപോലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇതേപോലെ വന്നാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സൂപ്പർ ഗൈസ്. ഇതാണ് കേട്ടോ ഒരു എൻഡ്. ഇവിടെയാണ് എൻഡ് ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ. വേണ്ട പ്ലാറ്റ്ഫോം 1 ഇവിടെ എഴുതി കാണിക്കുന്ന. ഇവിടുന്ന് അങ്ങ് നീണ്ട് കിടക്കുകയാണ്. അത്രയ്ക്കും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ് ഇത്. എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ഞാൻ അധികം ട്രാവൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ഇതുവരെയ്ക്കും വെച്ച് കണ്ടിട്ട് ഏറ്റവും നല്ല റെയിൽവേ സ്റ്റേഷൻ, ബെസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. പൊളി ഗൈസ്. ഇതുണ്ട്, ഇതുവഴി കൂടെ നിന്നൊക്കെ കയറി മേളിലൊക്കെ ഇങ്ങനെ. ഞാൻ ഇത്രയും സെറ്റപ്പ് ഞാൻ കണ്ടിട്ടുള്ളത് എയർപോർട്ടുകളിൽ മാത്രമാണ്. ഞാൻ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഞാൻ ഒരു സെറ്റപ്പ് കണ്ടിട്ടില്ല ഗൈസ്. ഇതുവരെ ഉള്ളൂ. ഇത് അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ഞാൻ പോയത്. അവിടെ വെച്ചാണ് എന്നെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വിട്ടത് കേട്ടോ. പക്ഷേ ടിക്കറ്റ് ഉള്ളവരെയൊക്കെ കയറ്റി വിടുന്നുണ്ട്. ഞാനിപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് മാത്രമാണ് എടുത്തിട്ട് വന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നല്ല ഒരുപാട് പിൽഗ്രിംസൊക്കെ വരുന്ന സമയമൊക്കെ അല്ലേ, അപ്പം നമ്മളും അത് മനസ്സിലാക്കി തന്നെ പെരുമാറുക. പക്ഷേ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കാരണം അയോധ്യ, അതേപോലെ തന്നെ അവിടെ രാം മന്ദിർ, പിന്നെ ഇവിടെ ഇതൊരു അണ്ണാൻ്റെ സ്ക്വയറലിൻ്റെ ഒരു സ്കൾപ്ചറാണ് കേട്ടോ. ഇവിടെ വന്നാലേ അത് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. വേണ്ട, ഇതൊരു അണ്ണാൻ്റെ ഒരു സെറ്റപ്പാണ്. പക്ഷെ സൂപ്പർ പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഞാൻ കണ്ടിട്ട് അന്നം വിട്ട് കുന്തം വിഴുങ്ങിയൊക്കെ നിൽക്കുകയാണ്. അത്രയ്ക്ക് കിട്ടില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഇത് കൊണ്ടുപോകാൻ പറ്റിയുണ്ടല്ലോ, അടിപൊളിയായിരിക്കും.
ഗൈസ് ഇവിടെ കയറിയ എക്സിറ്റ് എന്ന് പറയണത് അതുവഴി നമ്മൾ പോയിട്ട് കറങ്ങി അങ്ങ് പുറത്തൂടെ നിന്ന് വേണം കേട്ടോ പോകാൻ. ഇതുവഴിയാണ് ഞാൻ എൻ്റർ ചെയ്തത്. ഇതുവഴി പറ്റത്തില്ല നമുക്ക് എക്സിറ്റ് ചെയ്യാൻ. അപ്പം പുറത്തിറങ്ങിയിട്ട് കറങ്ങി പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഇതുവഴി പുറത്തിറങ്ങിയിട്ട് അങ്ങറ്റത്താണ് എക്സിറ്റ്. അതായത് ഇതുവഴി അങ്ങ് നേരെ ചെന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണമെന്നാണ് എക്സിറ്റ്. അപ്പോൾ കുറച്ച് നേരം കൂടെ നമുക്ക് പ്ലാറ്റ്ഫോമിൽ കൂടെ ഇങ്ങനെ നടക്കാം ഗൈസ്. സെറ്റല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഓ മാൻ, നിങ്ങളിത് കാണും കണ്ണും പുറത്ത് കാണും. എൻ്റെ അമ്മ അടിപൊളി. ഇതാണ് കേട്ടോ എക്സിറ്റ്. ഇതുവഴി താഴെ ഇറങ്ങിയിട്ടാണ് ഇതുവഴി പുറത്തോട്ട് പോകുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് ഒരു ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ, ഒരു ട്രെയിനിൽ കയറാനുള്ള ഒരു ടിക്കറ്റ് എനിക്ക് ഇതുവഴി ഒന്ന് യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാകുന്നു ഇത് കണ്ടിട്ട്. ഞാൻ ഇതേപോലെ ഒരു എയർപോർട്ടെന്ന് ഇത് ഈ റെയിൽവേ സ്റ്റേഷൻ ലോഞ്ച് ചെയ്തെന്നുള്ളതൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഒരു ഫുൾ വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല അധികം. അപ്പോൾ ഗൈസ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. സെറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഇനി നേരെ റൂമിലോട്ട്. എൻ്റെ കൂടെ വന്ന 2 പേരാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി റൂമിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറ്റുമെങ്കിൽ ഒരു റൗണ്ട് ഭണ്ഡാര അല്ലെങ്കിൽ അന്നദാനം എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം കഴിച്ചത് ഒരു 8-8:30 ആയപ്പോഴാണ് കഴിച്ചത്. ഇപ്പം 10 മണിയായി. 10 10:45. ഒരു 2 മണിക്കൂറും കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മിക്കവാറും വീണ്ടും വിശക്കും. അപ്പോൾ അതിനു മുമ്പേ കുറച്ചും കൂടെ ഒന്ന് ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റിയാൽ കൊള്ളായിരുന്നു. അപ്പം ഇതുവഴി നേരെ ചെന്ന് കാണുന്നത് ഒരു ഭണ്ഡാരയാണെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പം പോയി അവിടെ നിന്ന് വല്ലതും കിട്ടുമെന്ന് നോക്കാം. അപ്പം ഭണ്ഡാര ഉണ്ടെങ്കിൽ ഇനി അവിടെ വെച്ചായിരിക്കും ഇനി കാണുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നേരെ റൂമിലോട്ട്. അപ്പം കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് ഭണ്ഡാര അവിടെ ഇല്ലായിരുന്നു, അതായത് അന്നദാനം അവിടെ ഇല്ലായിരുന്നു. അവിടെ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നതാ, കംപ്ലീറ്റ്ലി തീർന്നു. അപ്പം ഇനി ഈ സമയത്ത് ഇനി ഒരിടത്തും കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ സമയം 11 മണിയായി. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡു സപ്പോർട്ട് മീ ഗൈസ്. ഞാൻ ഈ ചാനലിൽ കിടിലം കണ്ടൻറ്റുകൾ ഇനി ഫ്യൂച്ചറിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ലൊരു വീഡിയോയിൽ വെച്ച് ഇനിയും കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്.